ആറ്റിലഞ്ഞി പൂത്തിലഞ്ഞി ആറ്റിലഞ്ഞി പൂത്തിലഞ്ഞി ചാഞ്ചാടും പൂങ്കാറ്റേ തന്നെ പാടുന്ന തെമ്മാടിക്കാറ്റേ ഈ പാട്ടുപാടു പെണ്ണിന്റെ കഥയ്ക്കൊത്ത് ആടാനായി കൂട്ടു നീ പോരുന്നോ പള്ളിപ്പൂങ്കാറ്റേ കളിമണ്ണ് കുടച്ചു ചേർത്ത് നിറമുള്ള മെഴുകു ചേർത്ത് മിനുവിനെ ശില്പങ്ങൾ തീർക്കുന്നു ഞാൻ എന്നും ചന്തയിൽ പോയി ശില്പങ്ങൾ വിൽക്കുന്ന മായന്നൂർ ഗ്രാമത്തെ ശിവകാമി ഞാൻ പാതിരാപ്പൂക്കോരന്തർജനം അവൾ ശില്പിയെ വെട്ടൊരു സുന്ദരി പെണ്ണ് ഇല്ലവും കാവും മനയും വിട്ടവൾ അഴകന്റെ കൂടെ യാത്രയായി ശില്പങ്ങൾ തീർക്കുന്ന അഴകന്റെ വീട്ടിൽ ഉള്ളത് കൊണ്ടോണം പോലെ മായന്നൂർ വാഴും മഹാരാജൻ പൂരം തിരുനാൾ മാർത്താണ്ഡൻ ഏറ്റവും നല്ല ശില്പം പണിവോർക്ക് ഒരു കിഴിപ്പൊന്ന് സമ്മാനമായി നൽകാൻ വിളംബരം ചെയ്ത രാജാവ് ഒരു കിഴിപ്പൊൻപണം ആശയായി അഴകനും ശില്പവുമായി യാത്രയായി ഇരുപാടും ശില്പങ്ങൾ നിരനിരയായി ചുറ്റിലും കരഘോഷ മേളങ്ങൾ വിതറിയ വീതിയിലൂടെ രാജാവും കൂട്ടരും നടന്നു വന്നു അഴകന്റെ ശില്പത്തിൻ മുന്നിലെത്തി അവർ ചുടുകാറ്റേറ്റ പോലെ പോയി രാജകുമാരിതൻ രൂപവും ഭാവവും ശില്പത്തിൽ കണ്ടവർ അടിമുടി വിറകൊണ്ട് രാജനന്ന് അഴകനെ ക്രൂരമായി നോക്കി നിന്നു രാജകുമാരിയെ മോഹിച്ച ഇവൻ നീചകുലത്തിലെ രാജ്യദ്രോഹി മറ്റൊന്നും നോക്കാതെ മറുപടി കേൾക്കാതെ കൈകാല് വെട്ടി ശൂലത്തിലെത്താൻ കൽപ്പനയായി പെരുമ്പറകൊണ്ടിനാക്കി അഴകന്റെ വാമൂടി കെട്ടി വലിച്ചിഴച്ച് പൈതൽ മലതൻ മുകളിലേക്ക് കൊണ്ടുപോയി കാട്ടുതീ പോലെയാ വാർത്ത കേട്ട് നെഞ്ചകം പൊട്ടി പാഞ്ഞു പെണ്ണ് പൈതൽ മല കയറി ചെന്നപ്പോൾ തെറ്റിദ്ധരിച്ചവൾ നിന്നുപോയി കൈകാലില്ലാതെ ചോര വാർന്ന് ശൂലത്തിൽ കുത്തി നിർത്തിയൊരാ ചേതനയറ്റ അഴകനെ കണ്ടവൾ തലതല്ലി തലതല്ലി വീണുപോയി ചോരയിൽ കുളിച്ചൊരീ കൈകൾ എന്നെ മാംഗല്യം ചെയ്തൊരീ കൈകൾ അലറിക്കരയുന്ന പെണ്ണിനെ കണ്ടവർ അറിയാതെ സ്തബ്ധരായി നിന്നുപോയി രാജകുമാരിതൻ രൂപമീ പെണ്ണിന് കഥയെന്തെന്നറിഞ്ഞു പെണ്ണ് കലികൊണ്ട് കണ്ണുകൾ കനരായി എരിഞ്ഞു സത്യമറിയാതെ അന്യായമായി അഴകനെ കൊന്നതോ ധർമ്മം ഞങ്ങളുടെ ചോര വീണൊരി മണ്ണിൽ ഇനിയൊരു നാമം കിടക്കയില്ല ഒരു തുള്ളി വെള്ളത്തിനായി ഈ രാജാവും രാജ്യവും കേഴും പൈതൽ മലയെ സാക്ഷി നിർത്തി കൈകാലില്ലാത്ത അഴകനെ എടുത്ത് കൊക്കയിലേക്ക് അവൾ ചാടി ഇന്നും കേൾക്കാമാരോദനങ്ങൾ പൈതൽ മലയുടെ താഴ്വാരത്ത് മലങ്കാറ്റും തെക്കൻ കാറ്റും എന്നും മൂളുന്നി പാവമാം ശില്പിതൻ ദുരന്ത കഥ പാവമാം ശില്പിതൻ